സഹകരണ അപഹരണ കമ്മികളെ ശോഭ സുരേന്ദ്രൻ വലിച്ചു കീറുന്നു. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ച സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്ന് ശോഭ സുരേന്ദ്രൻ പറയുന്നത് കേൾക്കുക. തിരുവനന്തപുരം ജില്ലയിലെ കൺട്ല സർവീസാരണ സംഘം അവിടെ 10,000 രൂപ തിരിച്ചു കിട്ടണമെങ്കിൽ ഒരു മാസം മുൻപ് ബാങ്കിന്റെ അധികാരികളുമായിട്ട് സംസാരിക്കണമെന്നാണ് ബാങ്കിന്റെ അതോറിറ്റി നിയമം വെച്ചിട്ടുള്ളത്. 10,000 രൂപ പോലും സ്വന്തം നിക്ഷേപത്തിൽ നിന്ന് തിരിച്ചു കിട്ടാൻ ഒരു വർഷമായിട്ടാണ് കൺട്ല സർവീസാരണ സൊസൈറ്റിയിലെ സഹകാരികൾ കാത്തിരിക്കുന്നത്. രണ്ട്, കൊല്ലം ജില്ലയിലെ വടക്കേവിള സർവീസാരണ സംഘം ഒരാഴ്ചക്കാലം അവിടുത്തെ സഹകാരികളുമായി നേരിൽ യാത്ര ചെയ്ത് അവരെ കണ്ട് അവരുടെ വീടുകളിൽ പോയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അവരിൽ ഒരു വ്യക്തി പോലും 20-ലധികം വരുന്ന ആളുകളെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു, ഒരു വ്യക്തി പോലും ലോൺ എടുത്തിട്ടില്ല. പക്ഷേ ലോൺ എടുക്കാൻ വരുന്ന ആളുകൾക്ക് വേണ്ടി സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞതനുസരിച്ച് അവർ ഒപ്പുകൊടുത്തിട്ടുണ്ട്. അതായത് അവർ വായ്പ എടുക്കുന്നവർക്ക് സഹായികളായിട്ട്, സാധാരണഗതിയിൽ അങ്ങനെ സഹകരണ സംഘങ്ങളിൽ സംഭവിക്കാറുണ്ട്, അവർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 25 ലക്ഷവും 30 ലക്ഷവും 35 ലക്ഷവും അവരോട് തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് 100 രൂപ ലോൺ എടുക്കാത്തവന് നോട്ടീസ് വന്നിട്ടുണ്ട്. ആ സഹകാരികൾ എന്ത് ചെയ്യണം? കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് മറുപടി പറയാൻ തയ്യാറാകണം. അയ്യന്തോളിൽ 35-ലധികം വരുന്ന സഹകാരികളുമായി നേരിൽ കണ്ടിട്ടാണ് എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഞാൻ ഇരിക്കുന്നത്. അവർ നിക്ഷേപിച്ച പണം അത് തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞ സമയത്ത് ബാങ്കിന്റെ പ്രസിഡന്റ് പറഞ്ഞത്, അത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ പണം തരാൻ സാധിക്കില്ല, കാരണം ബാങ്കിന്റെ ബോർഡി ചേരണം, യോഗം ചേർന്ന് തീരുമാനിച്ചതിന് ശേഷം മാത്രമേ ഈ പൈസ തിരിച്ചു തരാൻ സാധിക്കൂ എന്നുള്ളതാണ്. കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ 1.5 മാസമായി 48 വരുന്ന ആളുകളുമായി വിവിധ ബാങ്കുകളിൽ സഹകരണ സംഘങ്ങളിൽ നേരിട്ട്, നമ്മൾ ഏതെങ്കിലും ഒരു സഹകരണ സംഘത്തിലേക്ക് പോയി അവിടെ ചെന്ന് ആ സഹകരണ സംഘങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചതല്ല, അതും പൊതുസമൂഹത്തോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. ആളുകൾ ഫോണിൽ ബന്ധപ്പെട്ട് കാണണം എന്ന് പറഞ്ഞതിനനുസരിച്ച് പാവപ്പെട്ടവർ, ജനങ്ങൾ, അതായത് അവർ അധ്വാനിച്ച പൈസയാണ്, അത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, അവർക്ക് അതുപോലെ തന്നെ നോട്ടീസ് വന്നതിന്റെ പേരിൽ, നമ്മളെ നേരിൽ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, അവരുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ 3 ബാങ്ക് സഹകരണ സംഘങ്ങളെ കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോ ഇങ്ങനെ എത്ര സഹകരണ സംഘങ്ങളിലാണ് കോടിക്കണക്കിന് രൂപയുടെ അന്യായം ഇവിടത്തെ ഈ വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്? അങ്ങ് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് ഒരാളുടെ പോലും ഒരു ചില്ലിക്കാശും നഷ്ടപ്പെടില്ല എന്ന്? അങ്ങനെയാണെങ്കിൽ കരുവന്നൂർ ബാങ്ക് സഹകരണ സംഘത്തിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ടുള്ള കോടികൾ, ആ കോടികൾ വിദേശ രാജ്യത്തേക്ക് പോലും കടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സതീശൻ എന്ന് പറയുന്ന 250 രൂപയുടെ ശമ്പളക്കാരനായി കണ്ണൂരിൽ നിന്ന് വന്ന് തൃശൂരിൽ വന്ന് ഒരു സാധാരണ ചെരുപ്പ് കടയിൽ ജോലി ചെയ്തിരുന്ന സതീശൻ, എത്ര തവണയാണ് സതീശൻ വിദേശ രാജ്യത്തേക്ക് യാത്ര ചെയ്തിട്ടുള്ളത്? എന്തിനു വേണ്ടിയാണ് സതീശൻ പോയിട്ടുള്ളത്? ഈ കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യത്ത് കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ സഹകാരികൾക്ക് അത് തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോ എവിടെ നിന്ന് എടുത്തിട്ടാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പണം നഷ്ടപ്പെട്ടവർക്ക് അവരുടെ അധ്വാനത്തിന്റെ ഫലം തിരിച്ചു കൊടുക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നത്? അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള പരാതിക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കവരുടെ വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തരമായി സംവിധാനമൊരുക്കണം. കൊല്ലം ജില്ലയിലെ കലക്ടർ, ആ കലക്ടറുടെ സാന്നിധ്യത്തിൽ അവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു മീറ്റിംഗ് വിളിക്കാൻ കലക്ടറുടെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ വകുപ്പ് മന്ത്രി ശ്രീമാൻ വാസവൻ തയ്യാറുണ്ടോ? 2, തിരുവനന്തപുരം ജില്ലയിൽ 3 വർഷമായിട്ട് നിലനിൽക്കുന്ന പരാതി, അത് ഞാൻ പഠിച്ചതിനെ കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പറയുന്നത്. ആ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് പരാതികൾ തീർക്കാൻ സാധിക്കാത്തത്? പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, ആ റിപ്പോർട്ട് എവിടെ വരെ എത്തി എന്നും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ സഹകരണ വകുപ്പ് മന്ത്രി മിസ്റ്റർ വാസവൻ മറുപടി പറയണം. ഒരു കാര്യം
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ സഹകരണ വകുപ്പിനെ നിങ്ങൾ കൈയടക്കി വെച്ചുകൊണ്ട് ഇത്രയും വലിയ കൊടും പാതകം കേരളത്തിലെ സാധാരണക്കാരോട്, വലിയ ബാങ്കുകൾ ഇല്ലാത്തതുകൊണ്ടല്ലോ ചെറുകിട സഹകരണ സംഘങ്ങളിൽ പണം നിക്ഷേപിക്കാൻ തയ്യാറായത്, ആ നാട്ടിലെ പാവപ്പെട്ടവർക്ക് 10,000 രൂപയും 15,000 രൂപയും എടുത്തുകൊണ്ട് അവർക്കവരുടെ നിത്യനിദാന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരാശ്വാസം എന്നുള്ള രീതിയിലാണ് അയൽനാടുകളിൽ പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവന്ന പണം സ്വന്തം നാട്ടിലെ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. അവരോട് എന്ത് ക്രൂരതയാണ് ഈ ഗവൺമെന്റ് ചെയ്യുന്നത്! അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ, അവരുടെ മനസ്സിൽ പരിഭ്രാന്തി ഉണ്ടായിട്ടുണ്ട്. ആ പരിഭ്രാന്തി അവസാനിപ്പിക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിനോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മാത്രമായിട്ട് ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്ന വാസവനോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ കണ്ണടച്ചിരുട്ടാക്കാം എന്നുള്ള ഒരു ധാരണയും വേണ്ട. പണം ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ പണമുണ്ടല്ലോ, നിങ്ങളുടെ പാർട്ടി പിരിച്ചെടുത്തിട്ടുള്ള കോടിക്കണക്കിന് രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ കട്ടെടുത്തു കൊണ്ടുപോയവരെ സഹായിക്കാനാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ തീരുമാനമെങ്കിൽ അതിന് വിരോധമില്ല. നിങ്ങൾ ആ പണം തിരിച്ചു കൊണ്ടുവന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് അടിയന്തിരമായി അവരുടെ നിക്ഷേപം തിരിച്ചു കൊടുത്ത് അവരുടെ വേദനയിൽ നിന്ന് അവരെ മോചിപ്പിക്കാതെ കേരളത്തിന്റെ വകുപ്പ് മന്ത്രിക്കും രക്ഷയില്ല, മുഖ്യമന്ത്രിക്കും രക്ഷയില്ല എന്ന് ഈ അവസരത്തിൽ നമ്മൾ പറയുകയാണ്. നോക്കൂ, ഇവിടത്തെ അടിയന്തിരമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളോട് നീതിബോധമില്ല എന്നുള്ളത് എല്ലാവർക്കും ഏതാണ്ട് മനസ്സിലായി. എങ്കിലും അങ്ങ് മുഖ്യമന്ത്രി കസേര കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഇത്രയും തെറ്റ്, ഇത്രയും വീഴ്ച താങ്കളുടെ സഹകരണ വകുപ്പിനകത്ത് സംഭവിച്ചുവെന്ന് മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമായതുകൊണ്ട് അടിയന്തിരമായി ഈ സഹകരണ വകുപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് മാറ്റാൻ ഘടകകക്ഷികൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു യോഗം വിളിക്കണം എന്നെങ്കിലും മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാൻ മറ്റ് ഘടകകക്ഷികളുടെ നേതാക്കന്മാർ തയ്യാറാകണം. ഈ കേരളത്തിലെ പാവപ്പെട്ടവരുടെ മുന്നിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചോദിച്ച് ഇനി സമീപിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം മുന്നോട്ട് പോകുന്നത് എന്നും പറയാൻ ആഗ്രഹിക്കുകയാണ്. I2I News സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.